ഇടുക്കി ശാന്തൻപാറയിൽ 15 വയസ്സുകാരിയെ കൂട്ട ലൈംഗികാതിക്രമത്തിന് ഇരയാക്കി. ഇതര സംസ്ഥാനത്ത് നിന്ന് സുഹൃത്തിനൊപ്പം ശാന്തൻപാറയിലെത്തിയ പെൺകുട്ടിയെയാണ് 4 പേർ ചേർന്ന് പീഡിപ്പിച്ചത്. സംഭവത്തിൽ 2 പേർ ഇതുവരെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ജെയിൻസ് രാജുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജെയിൻ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന മറ്റു വിവരങ്ങൾ എന്തെല്ലാമാണ്? എത്ര പേർ ഈ കുട്ടിയെ ഉപദ്രവിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്? രതീഷ്, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പൂപ്പാറയ്ക്ക് സമീപം തേയിലത്തോട്ടത്തിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പെൺകുട്ടി സുഹൃത്തിനൊപ്പം തേയിലത്തോട്ടം കാണുന്നതിനായിട്ടാണ് ഈ പൂപ്പാറയിലെത്തിയത്. അതിനുശേഷം സമീപത്തെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങി ഇരുവരും തേയിലത്തോട്ടത്തിലേക്ക് കയറി. ഇതിനിടയിലാണ് 4 ചെറുപ്പക്കാർ സ്ഥലത്തെത്തുകയും ഇവർ ഈ കുട്ടികളെ, അല്ലെങ്കിൽ ഈ കുട്ടിയെയും അതോടൊപ്പം തന്നെ ഈ യുവാവിനെയും ആക്രമിക്കുന്നത്. യുവാവ് അപ്പോൾ തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അതിനുശേഷം ഈ പെൺകുട്ടിയെ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തി എന്നുള്ളതാണ് പരാതി. എന്തായാലും ഇവരുടെ ബഹളം കേട്ട്, ഈ പെൺകുട്ടിയുടെ ബഹളം കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടുന്നത്. അതിനുശേഷമാണ് നാട്ടുകാരാണ് ഈ വിവരം പോലീസിനെ അറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തി ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നത്. പെൺകുട്ടി കജിനപ്പാറ എന്ന സ്ഥലത്ത് ഇതര സംസ്ഥാനക്കാരായ തോട്ടം തൊഴിലാളികളുടെ മകളാണ്. ഇവർ 10 ദിവസം മുമ്പാണ് ഇവിടെ എത്തിയത്, ജോലിക്കായി എത്തിയതാണ്. ഇതിനിടയിലാണ് സുഹൃത്തുമായി ഈ പ്രദേശത്തേക്ക് എത്തിയത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 2 യുവാക്കളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പൂപ്പാറ സ്വദേശികളായിട്ടുള്ള 4 ചെറുപ്പക്കാർ തന്നെയാണ് ഈ സംഭവത്തിൽ ഇടപെട്ടത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അവരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള 2 ചെറുപ്പക്കാരുടെ അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. അവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷമായിരിക്കും അവരുടെ പങ്ക് സംബന്ധിച്ച് കൃത്യമായ തെളിവുകൾ ലഭിച്ച ശേഷമായിരിക്കും ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവുക. പെൺകുട്ടിയെ ഇന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. ഒരു ബലാത്സംഗ ശ്രമം അല്ലെങ്കിൽ അത്തരം ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ വിദഗ്ധമായിട്ടുള്ള വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഒരു പട്ട പകൽ ഒരു 15 വയസ്സുകാരിയെ എവിടെയെങ്കിലും വിജനമായ പ്രദേശത്ത് കണ്ടാൽ അവരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഉള്ള അല്ലെങ്കിൽ അക്രമ സ്വഭാവമുള്ള ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നതിന് തെളിവ് കൂടിയാണ് ഈ സംഭവം. രതീഷ്. ശരി, ജെയിൻസ് രാജുവാണ് വിശദമായി ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. 2 പേരാണ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. കൂടുതൽ പേർക്കുള്ള അന്വേഷണം തുടരുകയാണ്.